നമ്മുടെ മാരുതി സെന്നിനൊക്കെ പറ്റിയ GT സൈഡ് സ്കേർട്ട് നമ്മുടെ അടുത്ത് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഫൈബർ മെറ്റീരിയൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി, കേരളത്തിൽ അവൈലബിൾ അല്ല ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഞാൻ നിങ്ങൾക്ക് തരാം. ഈ പ്രൈമർ എല്ലാം ഫിനിഷ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് സെന്നിന് ഡയറക്റ്റ് ഫിറ്റ്മെന്റ്, എഡ്ജ് ടു എഡ്ജ് ഡയറക്റ്റ് ഫിറ്റ്മെന്റ് ആണ്. ഇത് വെർഷൻ 1 ആണ്, GT വെർഷൻ 1 എന്നാണ് ഇത് മോഡൽ പറയുന്നത്. അപ്പോൾ ഇതിന്റെ GT വേർഷൻ 2 നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 3500 രൂപ ഇൻക്ലൂഡിംഗ് കൊറിയർ ചാർജ് ആണ്. ഇതാണ് GT വേർഷൻ 2 എന്ന് പറയുന്നത്. ഇതിനകത്ത് ചെറിയൊരു ഗ്രില്ലിന്റെ അവിടെ ഒരു ട്രിം വരും, അതുകൊണ്ടാണ് ഇത് GT വേർഷൻ 2 എന്ന് പറയുന്നത്. ഇതും ഡയറക്റ്റ് ഫിറ്റ്മെന്റ് ആണ്. മാരുതി സെന്നിന് മാത്രമല്ല, ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ള 90% വാഹനങ്ങൾക്കും പറ്റിയ സൈഡ് സ്കേർട്ടാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്കേർട്ട് മാത്രമല്ല, ഫ്രണ്ട് സ്കേർട്ടും ബാക്ക് സ്കേർട്ടും ഡിഫ്യൂസ് സ്കേർട്ടും എല്ലാം അവൈലബിൾ ആണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ജസ്റ്റ് DM ചെയ്താൽ മതി. GT വേർഷൻ 2 പ്രൈസ് വരുന്നത് 3800 ആണ്, ഇൻക്ലൂഡിംഗ് കൊറിയർ ചാർജ് ആണ് പ്രൈസ് വരുന്നത്.